ഒരു 10 ജോലികൾ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ അതിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ജോലി ഏതാണ്? നിങ്ങളോട് ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പറയാനുണ്ടാവും ലോയർ, അല്ലെങ്കിൽ ഡോക്ടർ, അല്ലെങ്കിൽ പൈലറ്റ്. ഇതൊക്കെയാണോ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ജോലികൾ നമ്മുടെ സമുദായത്തിൽ? എന്നാൽ അതൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഒരു 10 പ്രൊഫഷൻസ് ആണ്, ഏറ്റവും കൂടുതൽ അതിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഏത് പ്രൊഫഷൻ ആണ് എന്നുള്ളത് കൂടിയാണ്. സോ ഒട്ടും ടൈം കളയാതെ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കുന്നു. വൺസ് അഗെയിൻ, ദിസ് ഈസ് യു എഴുത്ത ഹേക്കെ. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. വി ആർ ടോക്കിംഗ് അബൌട്ട് ദ ലൈഫ് സ്റ്റോറി ഓഫ് ഹ്യൂമൻസ്. നമുക്കറിയാം, നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം ചെക്ക് ചെയ്യാറുള്ളത് നമ്മൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ എത്രയായിരിക്കും നമുക്ക് സാലറിയായി ലഭിക്കുക എന്നുള്ളതാണ്. അത് ഞാനൊരിക്കലും തെറ്റായി പറയുന്നില്ല, നല്ല കാര്യങ്ങളാണ്. നമ്മൾ എവിടെ എത്തും, അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റും, അതിന് അനുസരിച്ചുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ മുമ്പേ ചെയ്തു വെക്കുന്നത് അത്ര വലിയ തെറ്റായ കാര്യങ്ങളൊന്നുമല്ല. എന്നാൽ കൂടി നമുക്കറിയാം, കുറേ ജോലികൾ, നമുക്ക് ചുറ്റും ഒരുപാട് ജോലികളുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ജോലികൾ ഏതാണ്? ഈ ഒരു 10 ജോലികൾ എടുത്താൽ തന്നെ 10 വരിക എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ അഡ്വൈസറാണ്. നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവാം, നിങ്ങൾക്ക് അറിയാവുന്നതുമാവാം. എന്താണ് ഫിനാൻഷ്യൽ അഡ്വൈസർ എന്നുള്ളത്? കുറേ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വലുതാക്കി പറയുന്നില്ല എന്നുള്ളതാണ്. അതിന് മുകളിലോട്ട് വരുമ്പോഴേക്കും ഫാർമസിസ്റ്റ് ആണ്. നമുക്കറിയാം, നമ്മൾ ഇന്ന് ഒരുപാട് പൈസ സമ്പാദിച്ച് വീണ്ടും നമ്മൾ ആ പൈസയ്ക്ക് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഫാർമസികളിൽ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സാഡ് റിയാലിറ്റി എന്ന് പറയുന്നത്. സോ അതിന് മുകളിലാണ് വരുന്നത് ഫാർമസിസ്റ്റ്. അതിൻ്റെ മുകളിലോട്ട് പോകുമ്പോൾ സെയിൽസ് മാനേജേഴ്സ്, എല്ലാ കമ്പനിയിലേക്കും അല്ല എല്ലാ പ്രൊഡക്റ്റ് ഉൽപ്പന്നം ഉള്ള കമ്പനികൾക്കും അതിന് അതിൻ്റെതായ സെയിൽസും ആ സെയിൽസിന് വേണ്ടിയിട്ട് ഒരു മാനേജേഴ്സും ഉണ്ടാകും. ആ സെയിൽസ് മാനേജറാണ് ഫാർമസിസ്റ്റിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഒരു സ്റ്റെപ്പ് മുകളിലോട്ട് നിൽക്കുന്നത്. അടുത്തതായി പറയുകയാണെങ്കിൽ ലോയേഴ്സാണ് അടുത്ത സെക്ഷനിൽ വരുന്നത്. ലോയേഴ്സ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇൻകംസ് ഉണ്ടാക്കുന്നവരാണ് പൈലറ്റ്സ് എന്ന് പറയുന്നത്. പൈലറ്റ്സ്, അത് ഡിപ്പെൻഡാണ്. ഓരോ ലോയേഴ്സിനും എല്ലാ ജോബിനും അതിൻ്റെ ഡിപ്പെൻസ് ആണ്. അത് എക്സ്പീരിയൻസ് ഉണ്ടാക്കി വരുന്നതിനനുസരിച്ചാണ് നമ്മളുടെ സാലറികൾ കൂടി വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, പൈലറ്റ് കൂടി ഉണ്ട്. ഒരു 10 or 12 ജോലികൾ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ സമ്പാദിക്കാൻ പറ്റുന്നതിൽ പൈലറ്റിനേക്കാളും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാർ ആരാണ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് മാനേജേഴ്സ്. അതും നമ്മൾ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൽ ബന്ധപ്പെട്ട് മാർക്കറ്റിംഗ് മാനേജേഴ്സ് ആണ്. അതിൽ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരാണ് നമുക്ക് പറയാം IT മാനേജേഴ്സ്. IT മാനേജേഴ്സിനും ഒരുപാട് സോഴ്സസ് ഓഫ് ഇൻകം, അല്ലെങ്കിൽ ഒരുപാട് ഈ പറഞ്ഞ ഈ സെയിൽസ് മാനേജറും മാർക്കറ്റിംഗ് മാനേജറും പൈലറ്റും ലോയേഴ്സും ഫാർമസിസ്റ്റിനെ ഒക്കെ കാളും കൂടുതൽ വരുമാനം നേടാൻ പറ്റുന്ന ഒരു മേഖല കൂടിയാണ് IT മാനേജേഴ്സ് എന്നുള്ളത്. IT മാനേജേഴ്സിനെക്കാളും കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ആരാണെന്ന് പറഞ്ഞാൽ പെട്രോളിയം എഞ്ചിനീയേഴ്സ്. നമുക്കറിയാം, പെട്രോളിയം എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ അതൊരു ഹൈ റിസ്ക് ജോബ് കൂടിയാണെങ്കിൽ പോലും ഒരുപാട് ഇൻകംസ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന മേഖലകളാണ്. എന്നാലും നമ്മളുടെ നാട്ടിലൊക്കെ പെട്രോളിയം എഞ്ചിനീയേഴ്സ് ഉണ്ടാവാം. എനിക്കറിയുന്ന ആൾക്കാർ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ്. അതും ഇതുപോലുള്ള കൺട്രീസിലാണ്, UAE പോലുള്ള കൺട്രീസിലാണ് കൂടുതൽ ആൾക്കാരും വർക്ക് ചെയ്യുന്നത്. പെട്രോളിയം എഞ്ചിനീയേഴ്സ്, കെമിക്കൽ എഞ്ചിനീയേഴ്സ്, അതുപോലുള്ള ഒരുപാട് സ്ട്രീംസ് ഉണ്ട്. അതും കടന്ന് മീത്തലോട്ട് വരുമ്പോഴേക്കും നമുക്ക് പിന്നീട് കൂടി ഉണ്ടാക്കാൻ, അതായത് പെട്രോളിയം എഞ്ചിനീയേഴ്സിനെക്കാളും കൂടുതലായി സാലറി കിട്ടാവുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ഹെൽത്ത് റിലേറ്റഡ് ജോബ്സാണ്. അതായത് ഇതിനകത്താണ് ഡോക്ടേഴ്സ് വരാം, അല്ലെങ്കിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ജോലികൾ, വലിയ വലിയ എക്സ്പെരിമെൻറ്റ്സ് ചെയ്യുന്ന ആൾക്കാരും പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന, ഹെൽത്തിൽ തന്നെ പുതിയ രീതിയിലേക്ക് ടെക്നോളജീസ് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർ ഒരുപാട് സെക്ഷൻസ്. അതിൽ ഡോക്ടേഴ്സ്, നേഴ്സ്, അല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യൻസ് ഇങ്ങനെയുള്ള ആൾക്കാർ മാത്രമല്ല, ഒരുപാട് വാസ്റ്റ് വെറൈറ്റീസ് ഓഫ് പീപ്പിൾ വരുന്ന ഒരു ഗ്രൂപ്പ്സ് ഓഫ് പീപ്പിൾ വരുന്ന അല്ലെങ്കിൽ ജോബ്സ് ആണ് ഈ ഹെൽത്ത് റിലേറ്റഡ് ജോബ്സ് എന്ന് പറയുന്നത്. അതിലും ഒരുപാട് സ്കോപ്പ് ഉള്ളതും ഇന്ന് നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ ഹ്യൂമൻ ബീയിങ്സ് സഹിച്ചുകൊണ്ടിരിക്കുന്നത് ഹെൽത്ത് പ്രോബ്ലംസ് ആണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ, 100 കണക്കെടുത്ത് നോക്കുമ്പോൾ 2 വരെ ക്യാൻസർ ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ വാസ്തവം എന്ന് പറയുന്നത്. സോ ഹെൽത്ത് റിലേറ്റഡ്, അല്ലെങ്കിൽ ദിവസവും മാറി വരുന്ന പല രോഗങ്ങളും, പുതിയ പേരിൽ പുതിയ രീതിയിൽ അറിയപ്പെടുന്ന രോഗങ്ങൾ, സോ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ജോബിന് ആണ് അതിനേക്കാളൊക്കെ കൂടുതൽ. എന്നാൽ ഒന്നാമതായി നിൽക്കുന്നത് ആരായിരിക്കാം നമ്മൾക്കറിയാം, എന്നാൽ നമ്മൾ ഒട്ടും ആഗ്രഹിക്കാത്ത
എപ്പോൾ നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മളോട് എന്താവണം ഡ്രീം എന്ന് ചോദിച്ചാൽ പൈലറ്റ്, എഞ്ചിനീയർ, ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ് അല്ലെങ്കിൽ മറ്റു സിംഗേഴ്സ്, പ്ലേയേഴ്സ് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇൻകം ഉണ്ടാക്കി തരുന്നതും നമ്മൾ അത്ര കെയർ ചെയ്യാത്തതും ഒരു ജോബാണ് ബിസിനസ് എന്ന് പറയുന്നത്. പലർക്കും ബിസിനസ് ചെയ്യാൻ ഒരുപാട് താല്പര്യങ്ങൾ ഉണ്ടാവാം, ഐഡിയാസ് ഉണ്ടാവില്ല. ഐഡിയാസ് ഉണ്ടാവാം, ഫിനാൻഷ്യലി ഫിറ്റ് ആയിരിക്കില്ല. ഫിനാൻഷ്യലി ഫിറ്റ് ആയിരിക്കാം, ഐഡിയാസ് ഉണ്ടാവില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ബിസിനസ്സിലേക്ക് വരുമ്പോഴേക്കും പല ആൾക്കാർക്കും ഉണ്ടാകും. എന്നാൽ നല്ല രീതിയിൽ ഒരു ബിസിനസ്സിനെ ക്രിയേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുകയാണെങ്കിൽ ബിസിനസ്സാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല എന്ന് പറയുന്നത്. അതിൻ്റെ ഇൻകം ഏകദേശം പറയുകയാണെങ്കിൽ ദാറ്റ്സ് അൺലിമിറ്റഡ്, ഇറ്റ് ഡിപ്പെൻഡ്സ്, നമുക്ക് എങ്ങനെയും പറയാം. സോ ഇതൊക്കെയാണ് ഒരുപാട് ജോലികൾ. IT മാനേജേഴ്സ്, സെയിൽസ് മാനേജേഴ്സ്, മാർക്കറ്റിംഗ് മാനേജേഴ്സ്, ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സ്, ലോയേഴ്സ്, പൈലറ്റ്, അതുപോലെ ഹെൽത്ത് റിലേറ്റഡ് ജോബ്സ്, അതുപോലെ തന്നെയല്ല അവസാനം പറഞ്ഞ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ബിസിനസ് എന്ന് പറയുന്ന ഒരുപാട് ജോലികൾ നമുക്ക് ഏതും തിരഞ്ഞെടുക്കാം. ഇതല്ലാതെ ഒരുപാട് ജോലികൾ ഉണ്ട്. അതിനൊന്നും മോശം സാലറി അല്ലെങ്കിൽ മോശം ജോബ് എന്നുള്ളതല്ല പറഞ്ഞത്. ഏറ്റവും കൂടുതൽ നമ്മളുടെ പേ സ്കെയിൽ വെച്ച് നോക്കുമ്പോൾ വരുന്ന ജോലികളാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിച്ചത്. വീണ്ടും നമുക്ക് അടുത്തൊരു നല്ല വീഡിയോവും നല്ല ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ ബൈ.